വിസിമാരുമായുള്ള തർക്കം കോടതി കയറിയതോടെയാണോ അതോ 75 ലക്ഷം രൂപ സർക്കാർ നൽകിയതാണോ എന്നറിയില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കടുത്ത നിലപാടിൽ അയവ് വരുത്തിയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് വിസിമാരെ പദവിയിൽ നിന്ന് പുറത്താക്കാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുന്നതിനൊപ്പം അവരെ നേരിട്ട് കേൾക്കാനും രാജ്ഭവൻ തീരുമാനിച്ചത്. ചാൻസലറായ ഗവർണറെ നേരിൽ കണ്ട് തങ്ങളുടെ ഭാഗം വിശദീകരിക്കണമെന്നുള്ളവർ അക്കാര്യം ഈ മാസം 7-ാം തീയതിക്കകം അറിയിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്ഭവൻ വിസിമാർക്ക് കത്തയച്ചു. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാൻ 9 സർവകലാശാല വിസിമാർക്ക് അനുവദിച്ച സമയം വ്യാഴാഴ്ചയും 2 പേർക്കുള്ളത് വെള്ളിയാഴ്ചയും അവസാനിക്കാനിരിക്കെയാണ് നേരിട്ട് കേൾക്കാൻ ഗവർണർ സന്നദ്ധത പ്രകടിപ്പിച്ചത്. രേഖാമൂലം മറുപടി നൽകാനുള്ള സമയം വ്യാഴാഴ്ച അവസാനിക്കുമെന്ന് കത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. നിയമനത്തിൽ UGC റെഗുലേഷൻ പ്രകാരമുള്ള നടപടികൾ പാലിച്ചില്ലെന്ന കാരണത്താൽ സാങ്കേതിക സർവകലാശാല VC ഡോക്ടർ MS രാജശ്രീയുടെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. പിന്നാലെയാണ് 11 VC മാർക്ക് ഇതേ കാരണം ചൂണ്ടിക്കാട്ടി ഗവർണർ നോട്ടീസ് നൽകിയത്. ഇതിൽ 9 VC മാരോട് ഗവർണർ ആദ്യം രാജി ആവശ്യപ്പെടുകയായിരുന്നു. VC മാർ ഇത് തള്ളുകയും നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തതോടെയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ തീരുമാനിച്ചത്. VC മാർക്കെതിരെ നടപടിയെടുക്കും മുമ്പ് അവർക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ മതിയായ അവസരം നൽകിയെന്ന് കോടതിയിൽ ഉൾപ്പെടെ അറിയിക്കാനാണ് നേരിട്ട് കേൾക്കാൻ രാജ്ഭവൻ സന്നദ്ധ അറിയിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചന. നേരിട്ട് കേൾക്കണമെന്ന് VC മാർ ആവശ്യപ്പെട്ടാൽ അതിനായി പ്രത്യേകം സമയം അനുവദിക്കും. VC മാർ ആരും കാരണം കാണിക്കൽ നോട്ടീസിന് ഇതുവരെ മറുപടി നൽകിയിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അതുപോലെ മന്ത്രി KN ബാലഗോപാലിൻ്റെ കാര്യത്തിലും അയവ് വന്നിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. രാജ്ഭവൻ 75 ലക്ഷം രൂപ അനുവദിച്ച ധനവകുപ്പിൻ്റെ ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ മാസം അതായത് സെപ്റ്റംബർ 22-ന് ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 75 ലക്ഷം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുഭരണ പൊളിറ്റിക്കൽ വകുപ്പിന് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിന് ശേഷം 75 ലക്ഷം രൂപ അനുവദിക്കാനുള്ള ഫയൽ ധനകാര്യ വകുപ്പിന് കൈമാറി. ഈ മാസം 27-നാണ് ധനകാര്യ വകുപ്പ് അധിക ഫണ്ടായി 75 ലക്ഷം രൂപ രാജ്ഭവന് അനുവദിച്ചത്. രാജ്ഭവനിൽ ഈ ഓഫീസ് നടപ്പിലാക്കാനാണ് 75 ലക്ഷം രൂപ അനുവദിച്ചത്. ഇനിയും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് സർക്കാരിൻ്റെ മുന്നിലുണ്ട്. 20 താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണം, 1 ഡെന്റൽ ക്ലിനിക്ക് തുടങ്ങാൻ തുകയും അതിനുവേണ്ട പോസ്റ്റും അതായത് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഉൾപ്പെടെയുള്ള പോസ്റ്റും വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള കത്തും സർക്കാരിൻ്റെ മുന്നിലുണ്ട്. സമ്മർദ്ദം ചെലുത്തി ഈ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കാനായിരിക്കും ഗവർണറുടെ നീക്കം. അതിനായിരിക്കും ഈ പ്രീതിയുമായി രംഗത്തിറങ്ങിയത്. ഈ പൈസകൾ കിട്ടാത്തത് കൊണ്ടായിരിക്കും മന്ത്രിയോടുള്ള പ്രീതി നഷ്ടമായെന്ന് ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തത്. ഇപ്പോൾ ഈ പണം അനുവദിച്ചതുകൊണ്ട് ഗവർണറുടെ പ്രീതി തിരിച്ചു വരുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ PSC ചെയർമാൻ്റെ നിയമനം ഗവർണർ അങ്ങ് അംഗീകരിച്ചു. അതും ശ്രദ്ധേയമാണ്. അതേസമയം വ്യക്തിപരമായ പ്രീതിയല്ല, നിയമപരമായ പ്രീതിയാണ് ഭരണഘടന അനുശാസിക്കുന്നതെന്ന ഹൈക്കോടതിയുടെ അഭിപ്രായം ഗവർണർക്കൊരു തിരിച്ചടിയായി. ചീത്ത വിളിച്ചതുകൊണ്ട് മാത്രം ഗവർണർക്കുള്ള പ്രീതി നഷ്ടമാകില്ല. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് പ്രീതി നഷ്ടമാവുകയെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ആരെങ്കിലും ബോധപൂർവം നിയമം ലംഘിച്ചോ എന്നാണ് ഗവർണർ നോക്കേണ്ടതെന്നും ഇത് നേരത്തെ കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജസ്റ്റിസ് ദേവൻ രാമേന്ദ്രൻ പറഞ്ഞിരുന്നു.